ചെല്ല് ചെന്ന് മനസ്സ് തുറക്ക്. ഓക്കെ. വിവേകേട്ടൻ രാഹുലിനെ ആയിരിക്കുമല്ലേ വിളിച്ചേ? അതെ. എനിക്ക് കീർത്തിയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമ്മുടെ വിവാഹം നടക്കില്ല, വീട്ടുകാർ തമ്മിൽ അങ്ങനെ തീരുമാനിച്ചു. എന്നിട്ടും വിവേകേട്ടൻ ഇങ്ങനെ. എന്റെ സ്നേഹം കൊണ്ട് നിന്റെ ഈ പ്രായത്തിൽ പല അബദ്ധ പ്രണയങ്ങളിലും വീണുപോകും. അങ്ങനെ വീണുപോയതാണ് ഈ രാഹുലിന്റെ വലയിൽ. പച്ചയായ ജീവിത സത്യങ്ങളെ കുറിച്ച് നീ ചിന്തിച്ച ആ വല പൊട്ടിച്ച് നീ പുറത്തു വരും. ഈ ഫുട്ബോൾ കളിക്കാരുടെ കരിയർ ഒക്കെ എത്ര വർഷം വരെ ഉണ്ടാവും? ഏറി വന്ന ഒരു 35 വയസ്സ് വരെ. അതിനിടയിൽ അവൻ കളി അവസാനിപ്പിച്ച് റിട്ടയർ ചെയ്യും. എന്നാൽ ഞാനൊരു എഞ്ചിനീയറാണ്, ഒരു ബിസിനസ്സുകാരനാണ്, കലാകാരനും ഒരു ജോലിസിനൊക്കെയാണ്. എനിക്ക് റിട്ടയർമെന്റ് ഒന്നുമില്ല, ജീവിതാവസാനം വരെ ജോലി ചെയ്യാം. കീർത്തി എന്നെ പറ, എന്റെ കൂടെ ജീവിക്കുന്നതാണോ അതല്ല അവന്റെ കൂടെ ജീവിക്കുന്നതാണോ നല്ലേ? ചിന്തിച്ചു നോക്ക്. ഞാനും രാഹുലും പ്രണയത്തിലാണ്, വിവാഹം കഴിക്കുന്നൊക്കെ ആരെ വിവേകനോട് പറഞ്ഞു? അപ്പൊ അല്ലേ, ഒക്കെ തെറ്റിദ്ധാരണയായിരുന്നല്ലേ. എടാ എന്തോടാ പറഞ്ഞത് കേട്ടില്ലേ, കീർത്തിയും രാഹുലും പ്രണയത്തിലല്ലെന്ന്. ഓ രക്ഷപ്പെട്ടു. അവൻ ഉറപ്പാണ് അവര് തമ്മിൽ പ്രണയത്തിലാ. എന്നെ പറ്റിച്ചു കിടന്ന ഇവിടെ വെറുതെ വിടരുത്. അവന് എന്താ ഒരു വഴി. റോഷൻ എന്റെ അടുത്ത് ഉണ്ടാവുമ്പോള സന്തോഷം ഓഫീസിൽ ഇരിക്കുമ്പോ കിട്ടില്ലല്ലോ. ഞാൻ നേരത്തെ വരാൻ നോക്കാം. താങ്ക്സ്. ലേറ്റ് ആക്കണ്ട. റോഷൻ, നാളെയല്ലേ എഗ്രിമെന്റ് സൈൻ ചെയ്യേണ്ടത്? ഹോട്ടലിൽ വെച്ച് സൈൻ ചെയ്യുന്നല്ലേ പറഞ്ഞത്? അതെ, ഒരു ബോംബെ കമ്പനിയാ, പക്ഷെ എം ഡി മലയാളിയാ, ഒറ്റപ്പാലങ്കാരൻ. നല്ലൊരു ട്രീറ്റ് കൊടുക്കണം അവർക്ക്. ഹോട്ടലിൽ വെച്ച് തന്നെ സൈനും ചെയ്യണം. ഹോട്ടൽ ബുക്ക് ചെയ്താ? ഞാൻ എന്റെ ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്, അവര് ചെയ്തോളും. അപ്പോ ഇതുവരെ ചെയ്തിട്ടില്ലേ? ഇല്ല. എന്തു പറ്റി അഞ്ജലി? എന്റെ ഒരു ഫ്രണ്ടിന്റെ റിസോർട്ട് ഉണ്ട് ആലുവയില, നമുക്ക് എഗ്രിമെന്റ് അവിടെ വെച്ച് സൈൻ ചെയ്താലോ? റോഷൻ കേട്ട് കാണും റിസോർട്ടിനെ കുറിച്ച്. പ്രകൃതി റിസോർട്ട് ഫേമസാ. ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു തവണ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ട് ഞാൻ. റിസോർട്ട് ഓണറിന്റെ വൈഫ് ലതിക എന്റെ ഒരു ഫ്രണ്ടാ, അവൾക്ക് അതിന്റെ മേൽനോട്ട ചുമതല. ഇപ്പോ ബിസിനസ് കുറവാ, ഹെൽപ്പ് ചെയ്യാൻ അവസരം കിട്ടിയാ ഹെൽപ്പ് ചെയ്യണമെന്ന് അവള് പറയാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത് നമുക്ക് ആ റിസോർട്ടിൽ വെച്ചായാലോ റോഷൻ? അതിനെന്താ, നമുക്ക് ആ റിസോർട്ട് ഫിക്സ് ചെയ്യാം. റിസോർട്ടിന്റെ ഡീറ്റെയിൽസ് എന്റെ ഫോണിലേക്ക് അയക്ക്, ഞാനത് ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്യാം. അവര് ബുക്ക് ചെയ്തോളൂ. ഞാനിപ്പോ തന്നെ അയക്കാം. ഇതേ പിന്നെ നാളെ രാവിലെ തന്നെ പോണം. താനെന്തായാലും എന്റെ കൂടെ വരണം, അതിന് മാറ്റമില്ല. ഞാൻ വരാതിരിക്കോ? എന്റെ റോഷന്റെ കാര്യമല്ലേ അത്. അതെ, അപ്പൊ നമുക്ക് ഫിക്സ് ചെയ്യാം. Thank you.
ദേവിക ഭക്ഷണം കഴിച്ചോ? ഞാൻ കൊടുത്തോളാം ആന്റി. എവിടെ റോഷനും അഞ്ജലിയും? ഞങ്ങളതാ വന്നു. ഇത് കുറച്ച് മോശമാണ്. എന്നോടാണോ? അതെ, എന്നെ നോക്കാൻ വന്ന കീർത്തി വെച്ചു വിളമ്പിടും. മരുമകളായ നീ യാതൊരു ഉളുപ്പും ഇല്ലാതെ ഇരുന്ന് കഴിക്കണു. എഴുന്നേറ്റ് വിളമ്പി കൊടുക്കണേ എല്ലാവർക്കും. ഞാൻ വിളമ്പിക്കോളാം മുത്തശ്ശ. അഞ്ജലിക്കേ വല്ലാത്ത ക്ഷീണമുണ്ട്, നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു. അതെ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കോ. ഓ ആയിക്കോട്ടെ. അതെ, ഇടക്കിടയ്ക്ക് നിന്റെ ഭാര്യയോടൊന്ന് പറഞ്ഞു കൊടുക്ക്. എന്റെ അച്ഛ, ഒന്ന് മിണ്ടാതിരിക്കോ. എന്താടാ? ഒന്നുമില്ല. അവന്റെ കൂടെ കളിക്കുന്ന ഒരു ഫുട്ബോൾ പ്ലെയർ അവന്റെ കാലി ചവിട്ടുന്നതായിട്ട് അവൻ സ്വപ്നം കണ്ടു അല്ലടാ. ആ, ഇതിനിടയ്ക്ക് ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. എന്താ മോനെ? മുംബൈയിലെ ഒരു കമ്പനിയെ ചുമ്മാ ഒന്ന് മുട്ടി നോക്കിയതാ. അവര് നമ്മുടെ കമ്പനിയിൽ നിന്ന് കോടികൾ വിലമതിക്കുന്ന മെറ്റീരിയൽസ് പെർച്ചേസ് ചെയ്യാമെന്ന് സമ്മതിച്ചിരിക്കുക. ആദ്യമായിട്ടാ ഇത്രയും വലിയ ഓർഡർ കിട്ടുന്നത്. വളരെ സന്തോഷം മോനെ. അഞ്ജലി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതേ ഉള്ളൂ, ഭാഗ്യം വന്നത് കണ്ടോ? ഐശ്വര്യമുള്ള കുട്ടികൾ വീട്ടിൽ വന്ന് കയറിയാ ഇങ്ങനെ ഇരിക്കും. ശരിയാണ്, എനിക്ക് ചിരിക്കാനാ തോന്നുന്നത്. നാളെ മുംബൈയിൽ നിന്ന് കമ്പനി മാനേജർ ഇങ്ങോട്ട് വരും എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ. ഏതെങ്കിലും ഹോട്ടലിൽ വെച്ച് എഗ്രിമെന്റ് സൈൻ ചെയ്യാന്നാ ഞാൻ തീരുമാനിച്ചത്. അപ്പോഴാ അഞ്ജലി പറഞ്ഞേ ആലുവയിൽ അഞ്ജലിയുടെ ഫ്രണ്ടിന്റെ ഒരു റിസോർട്ട് ഉണ്ടെന്ന്, അവിടെ വെച്ചാകാന്ന്. സ്വന്തം ഭാര്യ പറയുമ്പോ അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? അവിടെ വെച്ചാകാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാനും പോകുന്നുണ്ട് റോഷന്റെ കൂടെ. അവിടെ ചെറിയൊരു പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതെന്തിനാ ആലുവയിൽ പോകുന്നു? ഇവിടെ നല്ല ഹോട്ടലില്ലേ? അതന്നെയാ ഞാനും ചോദിച്ചത്. എന്റെ ഫ്രണ്ടിന്റെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലുണ്ട്, വേണമെങ്കിൽ അവിടെ ബുക്ക് ചെയ്യാം. കൂടുതൽ ട്രാവൽ ചെയ്യാൻ വേണ്ട. ഞാനത് ഉറപ്പിച്ചു, ഇനി മാറ്റാൻ പറ്റില്ല. അല്ലേ റോഷൻ? അതെ. എടേടാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. നമ്മുടെ പ്ലാൻ സക്സസ്. എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത് നമ്മൾ പ്ലാൻ ചെയ്ത റിസോർട്ട് വെച്ച് തന്നെയായിരിക്കും. ഞാനും റോഷനും നാളെ ഉച്ചയ്ക്ക് മുമ്പ് ആ റിസോർട്ടിലെത്തും. ഇന്ന് രാത്രി തന്നെ ഞാനും എന്റെ ഒരു ഫ്രണ്ടും ആ റിസോർട്ടിലെത്തും. താൻ അവിടെ എത്തിയതിന് ശേഷം രഹസ്യമായി എന്നെ കാണണം. എന്താണ് പ്ലാൻ എന്ന് ഞാൻ അപ്പോ വിശദീകരിക്കാം. ഏതായാലും നാളെ റോഷൻ ജീവനോടെ അവന്റെ വീട്ടിലെത്തില്ല. കൊണ്ടുവരുന്നത് അവന്റെ ഡെഡ് ബോഡി ആയിരിക്കും.
ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു അവസാനം ഉണ്ടാവുമെന്ന് കരുതിയില്ല. ശ്രദ്ധിക്കണം. ഒരു തെളിവോ അവശേഷിപ്പിക്കരുത്. കരുതലോടെ വേണം നമ്മൾ നീങ്ങാൻ.